അവൻ 2 മിഠായി കൊടുക്കും. ആദ്യം മധുരിക്കും, കുറെ കാലം കഴിയുമ്പോഴാണ് അത് നിൽക്കുന്നതെന്ന് അവൻ തിരിച്ചറിയും. അപ്പോഴത്തേക്കും കാലം അവന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് മക്കളെ കുറിച്ചുള്ള, നാട്ടിനെ കുറിച്ചുള്ള കവിതയാണ് നെല്ലിക്ക. നന്മകൾക്ക് നിറം കുറവാണ്, തിന്മകൾക്ക് ഇപ്പോൾ നല്ല കളറാണ്. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വന്ന ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വന്ന ചന്തമെന്നുണ്ണി. മിന്നുന്നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നോ പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ചിറകുവെന്നു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടലുണ്ണി. ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കിയെന്നുണ്ണി, ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുന്നി. ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അത്ഭുത പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട്, കാറ്റിലാടിയ കാലമങ്ങു കൊഴിഞ്ഞുപോയുണ്ണി. വിൽപ്പനക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിൽപ്പനക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്. വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാട്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാട്. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും, നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും. ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി, ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി, മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മ ആരെന്നറിയാതെ ആങ്ങളെ മാറി. പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി, മാറി മാറി മറിഞ്ഞ കാലം മഞ്ഞുമറയായി. മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടലുണ്ണി, മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വന്ന ചന്തമെന്നുണ്ണി. തിന്മകൾക്കു നിറച്ചു വന്ന ചന്തമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വന്ന ചന്തമെന്നുണ്ണി. അങ്ങനെ പോകുന്നതാണ് പോലെ. അപ്പൊ തിന്മകൾക്ക് കളർ കൂടുന്ന കാലമാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി ചേട്ടൻ എത്തും. അദ്ദേഹം എത്തി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തിൽ നമ്മൾ ചില പ്രതിഭകളെ തൊട്ടറിയാൻ നമുക്ക് ഭാഗ്യമുണ്ടാകാറുണ്ട്. ദാസേട്ടന്, ഗാനഗന്ധർവനായ യേശുദാസ്